വളരെ നിർണായകമായ ചില സൂചനകൾ രാജ്യതലസ്ഥാനത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ അതിന്റെ സൂചനകളൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. അതായത് POK പാകിസ്ഥാൻ ഓക്യുപൈഡ് കാശ്മീർ, പാക് അധിനിവേശ കാശ്മീരിൽ ചില സൈനിക നീക്കങ്ങൾ നടക്കുന്നതായുള്ള സൂചനകളാണ്, ചില റിപ്പോർട്ടുകളാണ്, സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പാക് അധീന കാശ്മീരിലെ 5 വേലികൾ ഇന്ത്യൻ സൈന്യം അടച്ചതായും അവിടെ ടാങ്കറുകളും അതുപോലെയുള്ള യുദ്ധ ഉപകരണങ്ങളും ഒക്കെ തന്നെ കൊണ്ടുവന്ന് നിരത്തിയതായുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവ് എന്ന പരിപാടിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാകിസ്ഥാൻ ഓക്യുപൈഡ് കാശ്മീരിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതൊന്നും മാധ്യമങ്ങളോട് പറയാൻ പറ്റില്ല, പാകിസ്ഥാൻ ഓക്യുപൈഡ് കാശ്മീർ ഇന്ത്യ തിരിച്ചു പിടിച്ച ശേഷം നിങ്ങൾ അറിഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഈ ഒരു സൈന്യത്തിന്റെ നീക്കം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ അവിടെ പാകിസ്ഥാൻ ഓക്യുപൈഡ് കാശ്മീരിൽ വേലികൾ ഉണ്ടായിരുന്നു, അത് സംരക്ഷിത വലയങ്ങളുണ്ടായിരുന്നു, അതെല്ലാം മാറ്റി അവിടെ യുദ്ധ ഉപകരണങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകളാണ്, ചില സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറൈഷി AR Y എന്ന മാധ്യമത്തോട്, എന്ന ന്യൂസ് ഏജൻസിയോട് അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം എന്തൊക്കെയോ നീക്കത്തിന് തയ്യാറെടുക്കുന്നതായി പാകിസ്ഥാന് വിവരം ലഭിച്ചു എന്ന ഒരു സൂചന കൂടി നൽകുന്നുണ്ട്. അതുപോലെ ബ്രഹ്മോസ് മിസൈലും ആന്റി ടാങ്ക് മിസൈലും ഒക്കെ തന്നെ അതിർത്തിയിൽ, പാകിസ്ഥാൻ ഓക്യുപൈഡ് കാശ്മീരിന്റെ അതിർത്തിയിൽ വിന്യസിക്കുന്നതായുള്ള ഒരു റിപ്പോർട്ട് കൂടി ഷാ മുഹമ്മദ് ഖുറൈഷി ന്യൂസ് ഏജൻസിയോട് നടത്തിയിരിക്കുന്നു. അതായത് 5 പ്രദേശങ്ങളാണ്, പ്രധാനപ്പെട്ട 5 പ്രദേശങ്ങളിലെ വേലികളാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അവിടുത്തെ വേലികളും നിയന്ത്രണങ്ങളും ഒക്കെ മാറ്റി അവിടെ ആയുധവിന്യാസം നടത്തി എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി നമുക്ക് പുറത്തു വരുന്നുണ്ട്. ഏതായാലും പാക് അധീന കാശ്മീരിനെ കുറിച്ചുള്ള ഭാരത സർക്കാരിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം അമിത്ഷാ അത് വ്യക്തമാക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും ഇത്തരത്തിലൊരു നീക്കം, ഇത്തരത്തിൽ വളരെ ശക്തമായ നമ്മുടെ സർജിക്കൽ സ്ട്രൈക്കും അതുപോലെയുള്ള നീക്കങ്ങളൊന്നും തന്നെ വ്യക്തമായി പാകിസ്ഥാനോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ അറിയണമെന്നില്ല, മാധ്യമങ്ങൾ അറിയണമെന്നില്ല. എന്നാൽ പോലും ഇത്തരത്തിലൊരു രീതിയിലുള്ള സംസാരവും മറ്റു കാര്യങ്ങളും സൂചനകളും ഒക്കെ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്ത് സംഭവിക്കുമെന്ന് വരും മണിക്കൂറുകളിൽ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും സുസജ്ജമാണ് ഇന്ത്യൻ സൈന്യം, എന്തിനും ഏതിനും എപ്പോഴായാലും തയ്യാറെടുത്ത് നിൽക്കുന്ന സുസജ്ജമായ ഇന്ത്യൻ സൈന്യമാണ് നമ്മുടേത്. ഇന്ത്യൻ സൈന്യം മാത്രമല്ല, അത് കര, വ്യോമ, നാവിക സേനകളെല്ലാം തന്നെ എപ്പോഴും സുസജ്ജമാണ്. അപ്പോൾ പാകിസ്ഥാന് അല്പമൊക്കെ ഭീതി ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഷാ മുഹമ്മദ് ഖുറൈഷിയുടെ AR Y നൽകിയ അഭിമുഖത്തിലുള്ള പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതായാലും സൈനിക നീക്കങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളും സൂചനകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി വിവരങ്ങൾ നമുക്ക് അറിവായിട്ടില്ല, അറിവായി വരുന്നതേയുള്ളൂ. വെബ് ഡെസ്ക് തത്വമൈ ന്യൂസ്.